ഇപ്പോൾ ഇന്ത്യൻ മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള ഏറ്റവും പ്രീമിയം മിക്സർ ഗ്രൈൻഡറും കൂടിയാണ് ഈ ഒരു പ്രീതി സോഡിയാക് 2.0. കാരണം വേറൊരു കമ്പനികൾക്കും ഇല്ലാത്ത പ്രത്യേകതകളോട് കൂടിയാണ് കമ്പനി ഇത് ഇറക്കിയിരിക്കുന്നത്. ഇത് മെയ്ഡ് ഇൻ ഇന്ത്യയാണ്, പ്രീതിയുടെ തന്നെ സ്വന്തം പ്ലാന്റിൽ പ്രൊഡക്ഷനാണ്, മറ്റുള്ള കമ്പനികളെ പോലെ സോഴ്സ് ചെയ്ത് വരുന്നതല്ല. ഒരു ഇന്ത്യൻ നിർമ്മിത പ്രൊഡക്റ്റ് കൂടെയാണ്. നമസ്കാരം ഫ്രണ്ട്സ്, ട്രാവൽ ത്രൂ ഡി ലൈഫിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ സുനീഷ്, കൂടെ നമ്മുടെ റമീസ് ബ്രോ. അപ്പം ഞങ്ങൾ ഇന്നുള്ളത് കുണ്ടറ മുക്കടയിലെ സുപ്രീം പ്ലാസ സൂപ്പർ മാർക്കറ്റിലാണ്. ഞങ്ങൾ എവിടെയാണ് ഇന്ന് വീഡിയോ ചെയ്യുന്നത്? അപ്പം ഇതിൻ്റെ വിശേഷങ്ങളാണ് ഇന്ന് ഞങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. പ്രമുഖ ഇന്ത്യൻ ബ്രാൻഡായ പ്രീതി ഏറ്റവും പുതിയതായിട്ട് ഇന്ത്യൻ മാർക്കറ്റ് അവതരിപ്പിച്ച പ്രീതി സോഡിയാക് 2.0 വിശേഷങ്ങളാണ് ഞങ്ങൾ ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. ഇന്ത്യൻ മാർക്കറ്റിൽ തന്നെ ഏറ്റവും പ്രീമിയം മിക്സർ ഗ്രൈൻഡറാണ്. ഇതിൽ തന്നെ ഒരു ഫുഡ് പ്രോസസ്സർ വിത്താണ് വരുന്നത്. അപ്പോൾ ഇതാണ് പ്രീതി സോഡിയാക് 2.0. അവരുടെ ടാഗ് ലൈൻ തന്നെ പെർഫെക്റ്റ് ഗ്രൈൻഡിങ് റിസൾട്ട് എവറി ടൈം. ഇത് ടേസ്റ്റ് ആൻഡ് ടെക്സ്റ്റ് ലൈക്ക് നെവർ ബിഫോർ. അത് തന്നെ നമ്മൾ ഓരോ തവണ ഗ്രൈൻഡ് ചെയ്യുമ്പോഴും അതിൻ്റെ ന്യൂട്രീഷൻ ഫാക്ട്സും ബയോ അവൈലബിലിറ്റി എല്ലാം അതുപോലെ തന്നെ നിലനിർത്തുന്നു. അതിന് നമുക്ക് ഇനി മോട്ടർ വാറണ്ടി കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നത് 5 വർഷം 750 വാട്ട്സ് മോട്ടറിന് വാറണ്ടി കൊടുക്കുന്നുണ്ട്. 2 വർഷം പ്രോഡക്റ്റിന് ഫുൾ വാറണ്ടി കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ലൈഫ് ലോങ് സർവീസും ഈ ഒരു കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അത് വരുമ്പോഴത്തേക്ക് നിങ്ങളുടെ വാറണ്ടി പീരീഡ് കഴിഞ്ഞ് വരുന്ന കംപ്ലയൻസുകൾക്ക് നിങ്ങളുടെ സ്പെയറിൻ്റെ കോസ്റ്റ് മാത്രമേ ആവുന്നുള്ളൂ, സർവീസ് കോസ്റ്റ് നിങ്ങൾക്ക് ഫ്രീ ആയിരിക്കും. അതും ഈ ഒരു പ്രോഡക്റ്റിന് കമ്പനി നൽകുന്നുണ്ട്. അപ്പോൾ നമുക്കിത് അൺബോക്സ് ചെയ്തിട്ട് ഇതിൻ്റെ ഓരോ പാർട്സും പരിചയപ്പെടാം. ഇതാണ് പ്രീതി സോഡിയാക് 2.0 മെയിൻ മോട്ടർ. ഇതാണ് ഈ ഒരു ഇവിടെ നല്ലൊരു പ്രീമിയം എലഗൻ്റ് ഡിസൈനാണ് വന്നിരിക്കുന്നത്. ഒരു ബ്ലൂഫിൻ ഷെയ്ഡിൽ നല്ലൊരു ഡിസൈനിലാണ് വന്നിരിക്കുന്നത്. ഇതിനൊരു കൺട്രോൾസ് എല്ലാം മൗണ്ട് ചെയ്തിരിക്കുന്നത് ഇവിടെ ആയിട്ടാണ്. ഒരു നോബിലാണ് ഓൺ ഓഫ് സ്വിച്ച് വരുന്നത്. ഇവിടെ തന്നെയാണ് ഓണും ഓഫും, അതുപോലെ തന്നെ 4 സ്പീഡും വരുന്നുണ്ട്. സാധാരണ മിക്സികളിൽ 3 സ്പീഡാണ് വരുന്നത്. ഓൺ ഓഫ് എന്ന് പറഞ്ഞിട്ടൊരു കൺട്രോൾ വരുന്നില്ല. ഇതിൽ ഓണും വരുന്നുണ്ട്, അതുപോലെ തന്നെ 4 സ്പീഡും നമുക്ക് ഈ നോബിൽ. അതുപോലെ തന്നെ ഒരു പൾസ് ബട്ടണും വരുന്നുണ്ട്. ഇപ്പോൾ പവർ കണക്ട് ചെയ്യുമ്പോൾ തന്നെ ഇവിടെ ഒരു LED ഇൻഡിക്കേഷൻ വരുന്നുണ്ട്. അതിനുശേഷമാണ് ഇതാണ് ഓൺ ഓഫ് സ്വിച്ച് വരുന്നത്. ഇവിടെ തന്നെയാണ് 4 സ്പീഡും കൺട്രോൾ ചെയ്യുന്നത്. ഓൺ ചെയ്യുമ്പോഴത്തേക്ക് ബാക്കിയുള്ള ഇൻഡിക്കേറ്റർ എല്ലാം കത്തുന്നത്. ഇതിനകത്താണ് കുറച്ച് പ്രോഗ്രാം സെറ്റ് ചെയ്തിട്ടുള്ള 5 പ്രോഗ്രാം ബട്ടൺസും കൂടി അഡീഷണൽ ആയിട്ട് കമ്പനി ഇതിൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതിൽ ആദ്യത്തത് വരുന്നത് ബാറ്ററാണ്. അതിൽ നമുക്ക് ഉഴുന്നാട്ടാനും അരയ്ക്കാനും അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ഉപയോഗിക്കാനാണ്. അതിനുശേഷം വരുന്നതാണ് കൊക്കനട്ട് ചട്നി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അതിനുശേഷം വരുന്ന ബട്ടൺ പൗസ് ആൻഡ് റെസ്യൂം ആണ്. അത് നമ്മൾ എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അഡീഷണൽ ആയിട്ട് എന്തെങ്കിലും വെള്ളമോ എന്തെങ്കിലും ആഡ് ചെയ്യാനായിട്ടുണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ട് പൗസ് ചെയ്തിട്ട് നമുക്ക് വീണ്ടും ആ ഒരു ഫംഗ്ഷൻ റീസ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ് പൗസ് ആൻഡ് റെസ്യൂം. അതിനുശേഷം അറ്റാക്ക് എൻഡിങ്, അത് ഈ ഒരു ബട്ടൺ പ്രസ് ചെയ്താൽ മതി. ഓൺ ചെയ്തതിന് ശേഷം നമ്മൾ ആവശ്യമുള്ള മാവും വെള്ളവും ഫില്ല് ചെയ്തതിന് ശേഷം ഈ ഒരു ബട്ടൺ പ്രസ് ചെയ്യുമ്പോഴത്തേക്ക് ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ മാവ് കുഴഞ്ഞ് നമുക്ക് നല്ലൊരു ഉരുണ്ട് നല്ല രീതിയിൽ കിട്ടുന്നതാണ്. അതിനുശേഷം വരുന്നതാണ് പൂരി, അതൊരു സൗത്ത് ഇന്ത്യൻ ഫുഡാണ്. അത് മേക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു ബട്ടണാണ് ഇത് വരുന്നത്. ഈ ഓൺ ഓഫ് സ്വിച്ചിൽ തന്നെ റൈറ്റ് സൈഡിലായിട്ട് ഒരു പൾസ് ബട്ടൺ വരുന്നുണ്ട്. അത് നമുക്കൊന്ന് ഓൺ ആക്കിയിട്ടൊന്ന് പ്രസ് കറക്കാൻ വേണ്ടിയിട്ട്, അതായത് നമ്മൾ ജസ്റ്റ് ഒന്ന് തൈരൊക്കെ ഒന്ന് ഉടയ്ക്കാൻ വേണ്ടിയിട്ട് ആ ഒരു ഓപ്ഷന് വേണ്ടിയിട്ടുള്ള ഒരു ബട്ടണും ഇതിനകത്ത് കമ്പനി ആഡ് ചെയ്യുന്നുണ്ട്. ഇതാണ് ഇതിൻ്റെ മെയിൻ ജാർ. 2.1 ലിറ്റർ മാസ്റ്റർ ഷെഫ് ജാറാണ് വരുന്നത്. ഇതിനകത്താണ് നമ്മൾ പച്ചക്കറി അരിയുന്നതും അതേപോലെ തന്നെ ചോപ്പ് ചെയ്യുന്നതും അതിനുശേഷം നമ്മൾ മാവ് കുഴയ്ക്കുന്നതും അതുപോലെ തന്നെ സിട്രസ് ജ്യൂസറൊക്കെ പിഴിയാനൊക്കെ ഉപയോഗിക്കുന്ന ഈ ഒരു ജാറിനകത്താണ്. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യമായിട്ട് മാവ് കുഴയ്ക്കാൻ വേണ്ടിയിട്ട് ആദ്യം നമ്മൾ ഈ ഒരു ഇതിൻ്റെ കൂടെ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നൊരു ആക്സസറിയാണ്. ഇത് നമ്മൾ ഈ ജാറ് വെച്ചതിന് ശേഷം ഇതിലേക്ക് ഇങ്ങനെ ഇറക്കി ലോക്ക് ചെയ്ത് വെക്കുക. അതിനുശേഷം ഇതിൻ്റെ കൂടെ തന്നെ ഒരു ഫൈബർ ബ്ലേഡ് മാവ് കുഴയ്ക്കുന്നതിന് വേണ്ടി കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഈ സാധനം നമ്മൾ ഈ ഒരു ബ്ലേഡ്
ഇതുപോലെ തന്നെ ഇറക്കി വെക്കുക. അതിനുശേഷം ഒരു മെഷർമെൻറ്റ് കപ്പും ഇതിൻ്റെ കൂടെ തന്നെ മാവ് അളക്കുന്നതിന് വേണ്ടിയിട്ടും അതിൻ്റെ ഒരു ആവശ്യത്തിന് വേണ്ടി ഒരു മെഷർമെൻറ്റ് കപ്പ് ഇതിൻ്റെ കൂടെ തന്നെ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇതിലേക്ക് നമ്മൾ ഒരു കപ്പ് മാവാണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ അതുകൊണ്ട് ഇവിടെ കാണിച്ചിട്ടുണ്ട് അര കപ്പ് വെള്ളം എടുക്കുക. അതുപോലെ രണ്ട് കപ്പാണ് എടുക്കുന്നത്, ഒരു കപ്പ് ഫുള്ള് വെള്ളം എടുത്ത് ഇതിലേക്ക് നിറയ്ക്കുക. അതിനുശേഷം നമ്മൾ ഈ ഒരു അടപ്പുണ്ട്, ഈ ഒരു അടപ്പ് നമ്മൾ ലോക്ക് ചെയ്യുമ്പോൾ എപ്പോഴും വേണ്ട ഈ ഒരു ഭാഗം ഈ ഒരു ഹാൻഡിലിൻ്റെ ഈ വശത്തേക്ക് വെക്കണം. അതിനുശേഷം ഇതിങ്ങനെ ഇത്രയേ ഉള്ളൂ ചെയ്യേണ്ടത്. ഞാൻ ലോക്ക് ചെയ്യുന്ന ഒന്നുകൂടെ കാണിച്ചു തരാം. നമ്മൾ ഈ ഒരു സാധനം ഈ ഒരു അടപ്പ് ഇങ്ങനെ വെച്ചതിന് ശേഷം, അതായത് വെക്കുക, ഈ ഒരു ജാറിൻ്റെ പീസ് നേരെ ഇങ്ങനെ തിരിച്ച് ലോക്കായി, ഇതിപ്പോൾ കംപ്ലീറ്റ് ലോക്ക് ആയിട്ടുണ്ട്. അതിനുശേഷം ഈ അടപ്പ് നമ്മൾ നേരത്തെ ഉപയോഗിച്ച മെഷർമെൻറ്റ് കപ്പ് തന്നെയാണ് ഇതിൻ്റെ അടപ്പ് ഈ ഒരു ഭാഗം അടയ്ക്കുന്നതിന് വേണ്ടി. അത് അടച്ചു വെച്ചതിന് ശേഷം ഇവിടെ ഒരു ഡെഡിക്കേറ്റഡ് സ്വിച്ച് വരുന്നുണ്ട് അറ്റാക്ക് എൻഡിങ്ങിന് വേണ്ടിയിട്ടുള്ള, അത് നമ്മൾ പ്രസ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, ആദ്യം നമ്മൾ ഓൺ ചെയ്തപ്പം ആദ്യം ഒന്ന് നല്ല സ്പീഡിൽ ഓൺ ആയിട്ട് അതിനുശേഷം അതിൻ്റെ സ്പീഡ് കുറയുകയാണ് ചെയ്തത്. ആ രീതിയിൽ അതിൻ്റെ റൊട്ടേഷൻ കൺട്രോൾ ചെയ്താണ് ഓരോ ബട്ടണിലും പ്രോഗ്രാം ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്കിനി അടുത്തത് വെജിറ്റബിൾ കട്ട് ചെയ്യുന്നതിൻ്റെ ഒരു, അപ്പോൾ അടുത്ത് നമുക്കിനി വെജിറ്റബിൾ കട്ട് ചെയ്യുന്ന ആക്സസറി ഒന്ന് ഫിറ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മൾ വെജിറ്റബിൾ കട്ട് ചെയ്യുന്നതിനും ഈ ഒരു ആട്ട മാവ് കുഴയ്ക്കുന്ന രീതിയിൽ തന്നെയാണ് ഈ ഒരു ആക്സസറി ഇതിലേക്ക് താഴ്ത്തി വെക്കുക. അതിനുശേഷം ഒരു സ്റ്റെയിൻലെസ് സ്റ്റീൽ ബ്ലേഡ് ഇതിൻ്റെ കൂടെ വരുന്നുണ്ട്, ഇതിലാണ് നമ്മൾ വെജിറ്റബിൾസ് കട്ട് ചെയ്യുന്നത്. അത് നമുക്ക് ഈ രീതിയിൽ ഇറക്കി വെക്കുക. നമ്മളെപ്പോഴും ഹാൻഡിൽ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം, വളരെ ശ്രദ്ധിച്ച് തന്നെ ആ ബ്ലേഡ് ഹാൻഡിൽ ചെയ്യണം. അതിനുശേഷം നമുക്ക് വെജിറ്റബിൾസ് ഏതാണ് നമ്മളിപ്പോൾ എടുക്കുന്നത്, നമുക്ക് എന്ത് ആവശ്യത്തിനുള്ളതാണോ അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇപ്പോൾ നമുക്കാണെന്നുണ്ടെങ്കിൽ സാമ്പാർ, അവിയലിന്, അങ്ങനെ എന്ത് ആവശ്യത്തിനുള്ള തോരൻ, അങ്ങനെ എന്ത് ആവശ്യത്തിനുള്ള വെജിറ്റബിളും നമുക്ക് ഇതിൽ തന്നെ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ വാഴപ്പിണ്ടി പോലെയുള്ള കരയുള്ള സാധനങ്ങൾ കട്ട് ചെയ്യുമ്പോഴും, നമ്മൾ സാധാരണ കൈകൊണ്ടൊക്കെ കട്ട് ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു നൂലും ഒരു കറുത്ത കരയൊക്കെ വന്നിട്ട് കയ്യിൽ അഴുക്കാവാറുണ്ട്. പക്ഷേ നമ്മൾ ഈ ഒരു മെഷീനിൽ അത് ഉപയോഗിക്കുമ്പോൾ അങ്ങനെ ഒരു പ്രശ്നമേ ഉണ്ടാകുന്നില്ല, നല്ല രീതിയിൽ തന്നെ കട്ടായി മെഷീനിൽ കിട്ടുന്നതാണ്. അതിനെങ്ങനെ, ഇപ്പം നമ്മൾ വെജിറ്റബിൾ കട്ട് ചെയ്യാനും അതുപോലെ തന്നെ ഇറച്ചി, നമ്മൾ കട്ട്ലറ്റിനൊക്കെ വേണ്ടിയിട്ടുള്ള ബീഫും ചിക്കനോ മട്ടനൊക്കെ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു ജാറിൽ തന്നെ ഈ ഒരു ഉപയോഗിക്കാം. അതിന് ഈ ഒരു ബ്ലേഡാണ് വരുന്നത്. ഈ ഒരു ബ്ലേഡ് നമ്മൾ നേരത്തെ ആട്ടയുടെ അട്ടക്കൻഡിങ് ബ്ലേഡ് താഴ്ത്തിയതുപോലെ തന്നെ ഇതുപോലെ താഴ്ത്തി വയ്ക്കുക. അതിനുശേഷം നിങ്ങൾ എന്താണോ ഇടുന്നത് അത് ഇടുക. അപ്പോൾ അതായത് ഇറച്ചി ഇടുമ്പോൾ ഒരു കാരണവശാലും അതിനകത്ത് എല്ലുണ്ടാകാൻ പാടില്ല, കാരണം അതൊരു 750 വാട്ട്സ് പവർഫുൾ മോട്ടറാണ്, ഹെവി ഡ്യൂട്ടി മോട്ടറാണ്. ആ ഒരു സ്പീഡിൽ കറങ്ങുന്നതുകൊണ്ട് ഇതിൽ ജാറിൽ വന്ന എല്ലിൻ്റെ പീസുണ്ട്, ജാറിൽ വന്ന് അടിച്ചിട്ട് ജാറിന് ഒരു ക്രാക്ക് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ ഒരു കാരണവശാലും എല്ലുള്ള ഇറച്ചി ഉപയോഗിക്കാതിരിക്കുക, എല്ലില്ലാതെ തന്നെ ബോൺലെസ് ആയിട്ടുള്ള മീറ്റ് ഉപയോഗിക്കുക. നമ്മളിത് ഇതിനിട്ടതിന് ശേഷം ഈ ഒരു അടപ്പ് നമ്മൾ നേരത്തെ കാണിച്ചതുപോലെ തന്നെ ഈ രീതിയിൽ അത് ക്ലോസ് ചെയ്യുക. ക്ലോസ് ചെയ്തതിന് ശേഷം നമുക്ക് ഓൺ ചെയ്തിട്ട് ഫസ്റ്റ് സ്പീഡിൽ, ഒന്നാമത്തെ സ്പീഡ് മാത്രം ഉപയോഗിക്കുക. നമ്മൾ ഈ ഒന്നാമത്തെ സ്പീഡിൽ മാത്രം ഉപയോഗിക്കുക. അതിനുശേഷം ഒരു ഗ്ലാസ് ബൗൾ ജാറിൽ അറിയാൻ പറ്റും ഇതിൽ കട്ടാവുന്നതനുസരിച്ച് എത്രമാത്രം ചെറുതാവുന്നു. അപ്പം നമുക്ക് ആവശ്യമുള്ള അത്രയും സൈസ് ചെറുതാവുമ്പോൾ ഇത് നമ്മൾ ഓഫ് ചെയ്യുക. അതിനുശേഷം പുറത്തെടുക്കുക. കാരണം അത് എപ്പോഴും ശ്രദ്ധിച്ചോണം നമ്മളുടെ സൈസ്, അതായത് നമ്മൾ എത്ര നേരം വർക്ക് ചെയ്യുന്ന അതിനനുസരിച്ച് വെജിറ്റബിളിൻ്റെ ആയാലും മീറ്റിൻ്റെ ആയാലും സൈസ് ചെറുതായിക്കൊണ്ടിരിക്കുക. അതുകൊണ്ട് നമുക്ക് ആവശ്യമുള്ള ആ ഒരു സൈസ് എത്തുമ്പോൾ ഓഫാക്കിയിട്ട് നമുക്കിത് പുറത്തെടുക്കാവുന്നതാണ്. ഇപ്പോൾ ഈ ഒരു ജാറിൽ തന്നെയാണ് നമ്മൾ വെജിറ്റബിൾസ് സ്ലൈസ് ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ട് കമ്പനി ഒരു റൗണ്ട് ഡിസ്ക് ഇതിൽ തന്നെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ ഈ ഒരു പീസ് ഇവിടെ വെച്ചതിന് ശേഷം നമ്മൾ ഇതിലാണ് ബ്ലേഡ് അറ്റാച്ച് ചെയ്യുന്നത്. മൂന്ന് ടൈപ്പ് ബ്ലേഡാണ് കമ്പനി ഇതിൻ്റെ കൂടെ അതിന് പ്രൊവൈഡ് ചെയ്യുന്നത്. ഇതൊരു 2.4 mm രീതി, അതായത് കുറച്ച് കട്ടി കൂടിയ രീതിയിൽ സ്ലൈസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ളതാണ്. നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം ഹാൻഡിൽ ചെയ്യുമ്പോൾ, കൈ എപ്പോഴും കൈകാര്യം ചെയ്യുമ്പോൾ കൈ എപ്പോഴും ശ്രദ്ധിക്കുക. ഇതിലാണ് നമ്മൾ ഈ ഒരു പീസിലേക്കാണ് നമ്മൾ ബ്ലേഡ് അറ്റാച്ച് ചെയ്യുന്നത്. ഈ രീതിയിൽ നമ്മൾ വെച്ചതിന് ശേഷം പ്രസ് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഇത് ലോക്കാവും. അത് ഊരിയെടുക്കുന്നതും ഇതാണ്ട് ഇവിടെ ഒരു ഇങ്ങനെ ഒരു തള്ളി നിൽക്കുന്ന ഒരു പീസുണ്ട്, അതിങ്ങനെ മുകളിലേക്ക് വലിച്ചതിന് ശേഷം ഈ രീതിയിൽ തന്നെ അത് ഊരിയെടുക്കാവുന്നതാണ്. ഇടുമ്പോഴും നമ്മളത് എടുക്കുമ്പോഴും പ്രത്യേകം കൈ ശ്രദ്ധിക്കുക, കൈ ഒരു കാരണവശാലും ബ്ലേഡിൻ്റെ സമീപത്തേക്ക് പോകാതെ ശ്രദ്ധിക്കുക. ഈ ഒരു 2.4 mm ഒരു ബ്ലേഡും അതിനുശേഷം അതിൻ്റെ തന്നെ നേർപ്പകുതി 1.2 mm, അതായത് കുറച്ചും കൂടെ കട്ടി കുറഞ്ഞ രീതിയിൽ സ്ലൈസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു ബ്ലേഡും വരുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ നമ്മൾ തോരനൊക്കെ വേണ്ടിയിട്ട് ബീറ്റ്റൂട്ടൊക്കെ അരിയുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു ബ്ലേഡും ഇതിൽ തന്നെയാണ് കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അത് ഈ രീതിയിൽ തന്നെയാണ് ഇതിനകത്ത് ഇടുന്നത്. ഇത് നമ്മൾ ഈ രീതിയിൽ ഇങ്ങനെ ഇട്ടതിന് ശേഷം നമുക്ക് ഇതിൻ്റെ മുകൾ ഭാഗത്തേക്ക് ആ ഒരു നടുക്ക് വരുന്ന ആ ഒരു പെൻഡ് പീസിലേക്ക് നമ്മളിങ്ങനെ താഴ്ത്തി വെക്കുക. അതിനുശേഷം നമ്മൾ അതിൻ്റെ അടപ്പ് തുറന്നതിന് ശേഷം അടപ്പ് ഇങ്ങനെ ഈ രീതിയിൽ വെച്ച് പ്രസ് ചെയ്ത് അടയ്ക്കുക. ഈ ഒരു അടപ്പ് അടച്ചതിന് ശേഷം നമ്മൾ സ്പീഡ് 1 ഇടുക. അതിനുശേഷം ഈ ഒരു
ഒരു ജാറിന് നാലാമത്തെ ഉപയോഗമാണ് സിട്രസ് ജ്യൂസ്. നമ്മൾ ജ്യൂസ് ചാറ് പിഴിഞ്ഞെടുക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്കിത് ഉപയോഗിക്കുന്നതാണ്. അതിന് വേണ്ടിയിട്ട് ഈ ഒരു അറ്റാച്ച്മെൻ്റ് ആണ് കമ്പനി ഇതിൻ്റെ കൂടെ കൊടുത്തിരിക്കുന്നത്. നമ്മൾ ഈ ഒരു എല്ലാത്തിനും ഈ ഒരു അറ്റാച്ച്മെൻ്റ് അത്യാവശ്യമാണ്. അത് വെച്ചതിന് ശേഷം ഈ ഒരു പീസ് ഇങ്ങനെ താഴ്ത്തി വയ്ക്കുക. താഴ്ത്തി വെച്ചതിന് ശേഷം നമ്മൾ നേരത്തെ ജാറ് ലോക്ക് ചെയ്ത പോലെ തന്നെ ഇതിങ്ങനെ ലോക്ക് ചെയ്യുക. അതിനുശേഷം ഒരു സിട്രസ് പിഴിയുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു അറ്റാച്ച്മെൻറ്റ് ഇതിനകത്ത് വരുന്നുണ്ട്. അതിങ്ങനെ വെച്ചതിന് ശേഷം അതിനുശേഷം ഓണാക്കുക. നമ്മൾ എന്താ ജ്യൂസ് ചാറെടുക്കാൻ വേണ്ടിയിട്ടുള്ള മൊസംബി ആയാലും ഓറഞ്ച് ആയാലും ഈ രീതിയിൽ ഇതിനകത്ത് കമഴ്ത്തി വെച്ച് കൊടുത്താൽ നല്ല രീതിയിൽ അതിൻ്റെ ചാറ് നമ്മൾ സാധാരണ പിഴിഞ്ഞെടുക്കുന്ന രീതിയിൽ നമുക്ക് ഈ ജാറിൽ കളക്റ്റായി കിട്ടും. അതിനുശേഷം അത് ജാറ് ഊരിയെടുത്തിട്ട് തിരിച്ചൊഴിച്ചെടുക്കാവുന്നതാണ്. അപ്പം ഇത്രയും ഫംഗ്ഷൻസ് ആണ് ഈ ഒരു ജാറിലുള്ളത്. നമ്മൾ പറഞ്ഞു വെജിറ്റബിൾസ് ചോപ്പ് ചെയ്യാം, മീറ്റ് കട്ട് ചെയ്യാം, അതുപോലെ തന്നെ സ്ലൈസ് ചെയ്യാം, വെജിറ്റബിൾസ് സ്ലൈസ് ചെയ്യാം, നിങ്ങൾക്ക് മാവ് കുഴയ്ക്കാം. അതോടൊപ്പം തന്നെ നമുക്ക് സിട്രസ് പിഴിഞ്ഞെടുക്കുന്ന ചാറ് പിഴിഞ്ഞെടുക്കുന്ന രീതിയിൽ ജ്യൂസ് എടുക്കാൻ വേണ്ടിയിട്ടുള്ള ആവശ്യത്തിനും ഈ ഒരു ജാറ് തന്നെയാണ് ഉപയോഗിക്കുന്നത്. അപ്പം ഇനി നമുക്ക് മറ്റുള്ള ജാറുകളോടൊന്ന് നോക്കാം. അപ്പോൾ ഈ ജാറ് നമ്മൾ റിമൂവ് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ബേസ് ഉൾപ്പെടെ തന്നെ ഊരിയെടുക്കാൻ ശ്രമിക്കുക. കാരണം ഇതൊരു ഇതാണ്ട് ഈ ഒരു പീസ് അഡീഷണൽ നമുക്ക് ഈ ഒരു പീസ് നമുക്ക് അഡീഷണൽ ഊരിയെടുക്കാവുന്നതാണ്. വൃത്തിയാക്കാനും കഴുകാനും ഒക്കെ വളരെ എളുപ്പമാണ്. ഇതിൻ്റെ അടിവശത്തു നിന്ന് നമുക്ക് ഇത് ഇങ്ങനെ ഊരി. അപ്പോൾ അടുത്ത അതിൻ്റെ സെക്കൻഡ് ജാറ് വരുന്ന മെയിൻ ജാറ് വരുന്നത് ഇതാണ്. ഈ ഒരു ജാറിലാണ് നമുക്ക് ജ്യൂസ് ചെയ്യാനായിട്ട് ജ്യൂസറായിട്ട് ഉപയോഗിക്കുന്നത്. ഇത് നമ്മൾ ജ്യൂസർ അടിക്കാൻ വേണ്ടിയിട്ട് ഇത് സാധാ ജാറുകളെ പോലെയല്ല, നമുക്ക് അടിവശത്തു നിന്ന് തന്നെ ഊരിയെടുക്കാവുന്നതാണ്. ഇപ്പോൾ ഈ ഒരു ബ്ലേഡിലാണ് നമ്മൾ അരിയുള്ള ഫ്രൂട്ട്സുകൾ ജ്യൂസ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. അതായത് ഉദാഹരണം പറഞ്ഞാൽ തണ്ണിമത്തൻ, അതുപോലെ തന്നെ പേരയ്ക്ക, അതുപോലെയുള്ള ഫ്രൂട്ട്സ് ജ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു ബ്ലേഡാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മൾ ജ്യൂസ് അടിക്കാൻ വേണ്ടിയിട്ട് ഈ ബ്ലേഡ് ഇതിനെ വെച്ചതിന് ശേഷം ഇവിടെ ഒരു ആരോ മാർക്ക് വരുന്നുണ്ട് ഇതിൽ, അതിലേക്ക് നമ്മൾ വെച്ച് തിരിച്ച് കഴിഞ്ഞാൽ ഇത് ലോക്കാവും. അതിനുശേഷം ഇത് ലോക്കായെന്ന് ഉറപ്പ് വരുത്താൻ വേണ്ടി ഇവിടെ ഒരു ബട്ടൺ വരുന്നുണ്ട്. ഇതിങ്ങനെ പ്രസ് ആവണമെന്നുണ്ടെങ്കിൽ ഇത് ലോക്കായിട്ടുണ്ട് നല്ല രീതിയിൽ. അതിന് ബ്ലേഡ് ഇട്ടതിന് ശേഷം ഈ ഒരു ജാർ ഇങ്ങനെ വെച്ച് ലോക്ക് ചെയ്യുക. ഈ ജാറ് വെച്ച് ലോക്ക് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഈ ഒരു ഇതിൽ ഇതുവഴിയാണ് നമുക്ക് ജ്യൂസ് കളക്റ്റായി കിട്ടുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗം ഇതിന് നേരെ വരുന്ന രീതിയിൽ, അതായത് നമുക്കൊരു ഗ്ലാസ് എന്തെങ്കിലും വെച്ച് ജ്യൂസ് കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ടൊരു ഗ്യാപ്പ് ഉണ്ടാകണം. അപ്പോൾ ആ രീതിയിൽ വയ്ക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം ഇത് തിരിച്ച് ഈ സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഗ്ലാസ് വയ്ക്കാൻ പറ്റില്ല. അപ്പം വയ്ക്കുമ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അതിനുശേഷം ഈ ഒരു ഫിൽട്ടർ എക്സ്ട്രാക്ട് ചെയ്ത് വരുന്നത്, അതായത് ഈ ഒരു ഫിൽറ്ററിൽ നിന്നാണ് നമുക്ക് ജ്യൂസ് എക്സ്ട്രാക്ട് ആയിട്ട് വരുന്നത്. അപ്പം നമുക്കിത് ഈ രീതിയിൽ ഫിൽറ്റർ ഇങ്ങനെ താത്ത് വയ്ക്കുക. അതിനുശേഷം ഈ ഒരു ഹോളുള്ള ഒരു അടപ്പ് വരുന്നുണ്ട്. ഈ ഹോളുള്ള അടപ്പിൻ്റെ കൂടെ തന്നെ ഈ ഒരു പീസും കൂടെ വരുന്നത് കാരണം നമുക്ക് ഫ്രൂട്ട്സ് നമ്മൾ ഇടുന്ന ഇതുവഴി ഇടുന്ന എന്ത് ഫ്രൂട്ട്സ് ആണോ അത് ആ ബ്ലേഡിൻ്റെ എൻഡിൽ എത്തുന്ന രീതിയിലാണ് ഈ ഒരു അടപ്പ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇങ്ങനെ വയ്ക്കുക. അതിനുശേഷം ഈ ഒരു പീസ് അതിൻ്റെ ഒരു ഇതിങ്ങനെ നമ്മൾ ഫ്രൂട്ട്സ് എന്താണെന്ന് വെച്ചാൽ ഇട്ടതിന് ശേഷം അത് താഴ്ത്തി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇത് വരുന്നത്. നമ്മൾ ഇട്ട് കൊടുക്കുക, ഓണാക്കുക. ഓണാക്കുമ്പോൾ തന്നെ ജ്യൂസായിട്ട് കളക്ട് ചെയ്ത് നമുക്ക് ഇതുവഴി തന്നെ ലഭിക്കുന്നതാണ്. ഇത് നമുക്ക് ഉപയോഗമില്ലാന്നുണ്ടെങ്കിൽ, നമ്മൾ ജ്യൂസല്ല വേറെ എന്തെങ്കിലും ആവശ്യത്തിന് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഈ പീസ് നമുക്ക് ഊരിയെടുക്കാവുന്നതാണ്. അതിനുശേഷം ഇവിടെ ഒരു റബ്ബർ ക്യാപ്പ് വരുന്നുണ്ട്, അതിൽ വെച്ചിട്ട് നമുക്കിത് അടച്ച് വെച്ച് കഴിഞ്ഞാൽ ലീക്കൊന്നുമില്ലാതെ അത് അടഞ്ഞ് തന്നെ ഇരിക്കും. അപ്പോൾ നമ്മൾ ജ്യൂസ് അടിക്കുമ്പോൾ എപ്പോഴും ഈ ഒരു പീസ് കണക്ട് ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഇതിൽ തന്നെ നമുക്ക് ഷേക്കുകളൊക്കെ ചെയ്യാനും ഈ ഒരു ജാറ് തന്നെയാണ് ഉപയോഗിക്കുന്നത്. അതിനായിട്ട് നമ്മൾ ഇപ്പം നമ്മൾ അറ്റാച്ച് ചെയ്ത് ഇപ്പോൾ ഇതെല്ലാം ഊരി മാറ്റുക. ഈ ഒരു ബ്ലേഡ് നമുക്ക് ഈ ആവശ്യമില്ല. അത് നമ്മൾ ഈ രീതിയിൽ തിരിച്ച് ഊരിയെടുത്തതിന് ശേഷം നമ്മുടെ ബ്ലെൻഡിങ് ബ്ലേഡ് വരുന്നുണ്ട്. ഈ ഒരു ബ്ലേഡിലാണ് നമ്മൾ ഷേക്കൊക്കെ ഉണ്ടാക്കുന്നത്. അത് നമ്മൾ ഇതിലേക്ക് ഫിറ്റ് ചെയ്യുക, അതുപോലെ തന്നെ ജാറിൻ്റെ അടിവശത്തേക്ക് കണക്ട് ചെയ്യുക. നമ്മൾ കണക്ട് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ആ ഒരു ലോക്കിൻ്റെ ഒരു ആരോ മാർക്ക് വരുന്നുണ്ട്, അത് കൃത്യമായിട്ട് ഇടാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ ഇത് ഇട്ടതിന് ശേഷം നമുക്ക് ഈ ഒരു അറ്റാച്ച്മെൻ്റ് ഇതിന് ആവശ്യമില്ല. അത് ഊരിയെടുക്കുക. അതിനുശേഷം ഈ ഒരു റബ്ബർ ബുഷ് വെച്ചിട്ട് ഇത് അടച്ചതിന് ശേഷം നമ്മൾ എന്താണോ ഇടുന്നത്, അതായത് പാല്, പഴവും അങ്ങനെയുള്ള നമ്മൾ ഷേക്കിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ ഇടുക. ഇപ്പോൾ ഷമാ മൈദ ആയാലും ഫ്രൂട്ട്സ് ആയാലും ഇട്ടതിന് ശേഷം ഇത് ഈ ഒരു അടപ്പ് വെച്ചിട്ട് സാധനം മറ്റേ അടപ്പിന് ഒരു പീസും കൂടെ വരുന്നുണ്ടായിരുന്നു. ഇത് ഇതിൻ്റെ പ്ലെയിൻ ആയിട്ടുള്ള അടപ്പാണ്. ഇത് വെച്ചിട്ട് ലോക്ക് ചെയ്യുക. ഏത് സ്പീഡിലാണോ വെച്ചത് ഒന്നാമത്തെ സ്പീഡിൽ വർക്ക് ചെയ്യുക. അതിനുശേഷം ഈ ഒരു രണ്ട് ആവശ്യങ്ങളാണ് ഈ ഒരു ജാറ് കൊണ്ട് വരുന്നത്. അപ്പം പിന്നെ വരുന്ന രണ്ട് ജാറാണ് വരുന്നത്. അതിൽ ഇതൊരു 1.5 ലിറ്ററിൻ്റെ ഒരു ആട്ടുന്ന ജാറ് വരുന്നുണ്ട്. ഇപ്പോൾ ഈ ഒരു ജാറിൽ ഇവിടെയായിട്ട് കമ്പനി ഒരു ഒപ്റ്റിമം എന്നുള്ള ലെവൽ മാർക്ക് ചെയ്തിട്ടുണ്ട്. അവിടെ വരെയാണ് നമ്മൾ ഇത് ലോഡ് ചെയ്യേണ്ടത്. അതിൽ ലോഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ വെള്ളം ചേർക്കാം. കാരണം ആ ഒരു ഒപ്റ്റിമം ലെവൽ ലോഡ് ചെയ്യുമ്പോഴത്തേക്ക് അതിൻ്റെ ഒരു ഗ്രൈൻഡിങ് പെർഫെക്ഷൻ അത്ര നല്ലതായിരിക്കും. അത് വെച്ചതിന് ശേഷം നമ്മൾ ഇതിൽ നമുക്ക് മിക്സി ലോക്ക് ചെയ്യുക. അതിനുശേഷം 4 സ്പീഡാണ് വരുന്നത്. നമുക്ക് ഏത് ഇപ്പോൾ കൂടുതൽ അരയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫുൾ സ്പീഡിൽ വേണമെങ്കിൽ ഇത് വർക്ക് ചെയ്യാം. 1, 2, 3 ഏത് 4 സ്പീഡിൽ വർക്ക് ചെയ്യാം.
അതിനുശേഷം വരുന്നത് ഒരു അര ലിറ്ററിൻ്റെ ചട്നി ജാറാണ്. ഇതിലും നമുക്ക് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒപ്റ്റിമം എന്ന് പറഞ്ഞിട്ടൊരു ലെവൽ മാർക്ക് ചെയ്തിട്ടുണ്ട്. ആ ഒരു ഹൈറ്റിൽ വരെ ലോഡ് ചെയ്യുക. അധികം വേണ്ടുന്ന വെള്ളവും കൂടെ ചേർത്തതിന് ശേഷം നമുക്ക് സാധാ മിക്സിയിൽ ഉപയോഗിക്കുന്ന കണക്ക് തന്നെ നാല് സ്പീഡിൽ വർക്ക് ചെയ്യുന്നതാണ്. അപ്പോൾ ഈ ഒരു ജാറിൽ തന്നെയാണ്, ഇതൊരു ചട്നി ജാറാണെന്ന് പറഞ്ഞു, ഇതിൽ തന്നെയാണ് നമുക്ക് കുരുമുളക് മഞ്ഞൾ പോലുള്ള കട്ടിയുള്ള സാധനങ്ങൾ പൊടിക്കാനും ഉപയോഗിക്കാം. ഇപ്പോൾ പൊടിക്കുമ്പോൾ നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിച്ചാൽ മതി, കടയിൽ നിന്ന് വാങ്ങിയിട്ട് അതുപോലെ തന്നെ ചെയ്യാതെ ചെറുതായിട്ട് വീട്ടിലൊന്ന് ചൂടാക്കിയതിന് ശേഷം ആ ഒരു ചൂട് തണുത്ത് അതിനുശേഷം മാത്രം ഇതിൽ ഇട്ട് പൊടിച്ചാൽ നല്ല രീതിയിൽ തന്നെ പൊടിഞ്ഞു കിട്ടുന്നതാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് പ്രീതിയുടെ ഒരു 2.0, അതായത് പ്രീതി ഇന്ത്യൻ മാർക്കറ്റിൽ അവതരിപ്പിച്ച ഏറ്റവും ലേറ്റസ്റ്റ് മോഡൽ 2.0 വിശേഷങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാനുള്ളത്. അപ്പോൾ ഞങ്ങളിപ്പോൾ ഉള്ളത് സുപ്രീം പ്ലാസയിലാണ്, കുണ്ടറ മുക്കടയിലുള്ള സുപ്രീം പ്ലാസയിലാണ്. എന്നോടൊപ്പം ഉള്ളത് എൻ്റെ ഉടമയായ സഹദ് സാറാണ്. അപ്പോൾ സാറുമായിട്ട് നമുക്ക് കൂടുതൽ വിശേഷങ്ങളൊന്നും ചോദിച്ചറിയാം. സാർ, ഞങ്ങൾ ഇതിൻ്റെ ഒരു റിവ്യൂ ചെയ്യാൻ വിളിച്ചതിന് വളരെയധികം നന്ദി. ഇപ്പോൾ നമ്മുടെ വ്യൂവേഴ്സിനോട് നമസ്കാരം പറഞ്ഞുകൊണ്ട് തുടങ്ങി. നമസ്കാരം. ഞങ്ങളിതിൻ്റെ ഒരു എം ആർ പി പറഞ്ഞത് 16,700 അതെ. എന്തെങ്കിലും സ്പെഷ്യൽ ഡിസ്കൗണ്ട്? സ്പെഷ്യൽ ഡിസ്കൗണ്ട് എന്ന് പറഞ്ഞാൽ ഓണം ഓഫറായിട്ട് 3 പീസ് കാസറോളിൻ്റെ സെറ്റ്, മിൽട്ടൻ്റെ കാസറോൾ സ്റ്റോക്ക് വന്നിട്ടില്ല, അതുണ്ടെങ്കിൽ അത് കാണിക്കായിരുന്നു. 3 പീസ് അതിൻ്റെ വരെയുള്ള 3 പീസ് കാസറോളിൻ്റെ സെറ്റാണ് ഇതിൻ്റെ ഫ്രീ ആണ്. പിന്നെ ഇതിന് എക്സ്ചേഞ്ച് ഓഫർ, നമ്മളെ പഴയ മിക്സി ഏത് കണ്ടീഷനായാലും എങ്ങനെയായാലും 2 ജാറോടി കൊണ്ടുവരികയാണെങ്കിൽ അത് ഇതിൻ്റെ നമ്മൾ ഇതിൻ്റെ എക്സ്ചേഞ്ച് ഓഫറായിട്ട് 13,399 രൂപയ്ക്ക് നമുക്ക്. അപ്പോൾ പഴയ മിക്സി നിങ്ങൾ ഏത് കണ്ടീഷനിൽ കൊണ്ടുവന്നാൽ, വർക്കിങ്ങോ നോൺ വർക്കിങ്ങോ ഏത് കണ്ടീഷനിൽ കൊണ്ടുവന്നാലും 2 ജാർ ഉൾപ്പെടെ കൊണ്ടുവന്നാലും 3,301 രൂപ എക്സ്ചേഞ്ച് ഓഫർ കൂടാതെ തന്നെ 1,000 രൂപ എം ആർ പി ഉള്ള ഒരു കാസറോൾ സെറ്റ്, അതായത് മിൽട്ടൻ്റെ കാസറോൾ സെറ്റാണ് ഓണം ഓഫറായിട്ട് ഇതിൻ്റെ കൂടെ സുപ്രീം പ്ലാസ നിങ്ങൾക്ക് ഗിഫ്റ്റായിട്ട് തരുന്നത്. സാർ, അത് മാത്രമല്ല, അത് കൂടാതെ ഓണം ഓഫർ വേറെ എന്തെങ്കിലും എല്ലാ ഐറ്റത്തിനുണ്ട്. എല്ലാ ഐറ്റത്തിനും ഫുൾ ഓണത്തിനുള്ള സ്റ്റീൽ പാത്രം എല്ലാം കംപ്ലീറ്റ്. പിന്നെ പറഞ്ഞാൽ നമ്മളെ കേക്ക് മേക്കിങ്ങിനുള്ള എല്ലാ ഐറ്റംസ് കൂടെ കേക്ക് മേക്കിംഗ്, ഹോം മെയ്ഡ് കേക്ക് മേക്കിങ്ങിനുള്ള എല്ലാ ഐറ്റംസും, ഇൻഗ്രീഡിയൻസ് ചെയ്യാനുള്ള ഐറ്റംസ് ഉണ്ട്, എല്ലാ സാധനവും എല്ലാം ഉണ്ട്. അപ്ലയൻസ്, കിച്ചൺ അപ്ലയൻസ് കംപ്ലീറ്റ് ഐറ്റംസ് ഉണ്ട്. കുക്കറിനും എല്ലാത്തിനും ഈ പറഞ്ഞ എല്ലാത്തിനും ഓഫർ ഉണ്ട്. ഓഫർ അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോ ഞങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. വീഡിയോ ഞങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ ഞങ്ങൾക്ക് ഈ വീഡിയോ ചെയ്യാൻ വേണ്ടി ഞങ്ങളെ ക്ഷണിച്ചതിനും ഞങ്ങളോട് സഹകരിച്ചതിനും വളരെ നന്ദി സാർ. അപ്പം തുടർന്നും ഞങ്ങളെ ഇതുപോലെ ക്ഷണിക്കുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുപോലെ ബൈ.